ഹായ് ഫ്രണ്ട്സ്, ഈ എസ് മീഡിയയുടെ ഒരു പുതിയ ലേറ്റസ്റ്റ് ഇൻഫോർമേറ്റീവ് എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എം എ ഹിസ്റ്ററി ആൻഡ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററി കേരള യൂണിവേഴ്സിറ്റി അണ്ടറിൽ ഈ രണ്ട് കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡിഗ്രി കാൻഡിഡേറ്റാണ്, ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കോളേജുകളിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്, അതുപോലെ ഈ പറഞ്ഞ കോളേജുകൾ എയ്ഡഡ് ആണോ അല്ലെങ്കിൽ എന്താ പറയുക ഗവൺമെൻറ് ആണോ സെൽഫ് ഫിനാൻസ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പം എം എ ഹിസ്റ്ററി ആൻഡ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞ രണ്ട് കോഴ്സുകൾ കേരള യൂണിവേഴ്സിറ്റി അണ്ടറിൽ ഏതൊക്കെ കോളേജുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, അത് ഏത് ടൈപ്പ് ഓഫ് കോളേജാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് എം എ ഹിസ്റ്ററി ആണ് കേട്ടോ, അത് ഗവൺമെൻറ് കോളേജ് ഫോർ വുമൺ വടുതക്കാട് തിരുവനന്തപുരം ഗവൺമെൻറ് കോളേജാണ്. ഗവൺമെൻറ് കോളേജ് നെടുമങ്ങാട് തിരുവനന്തപുരം, ദെൻ ഇക്ബാൽ കോളേജ് പെരിങ്ങമ്പ്ര തിരുവനന്തപുരം എയ്ഡഡ് കോളേജാണ്. യൂണിവേഴ്സിറ്റി കോളേജ് പാളയം തിരുവനന്തപുരം. എസ് എൻ കോളേജ് കൊല്ലം എയ്ഡഡ്. ശ്രീനാരായണ കോളേജ് തിരുവനന്തപുരം എയ്ഡഡ്. വി ടി എം എൻ എസ് കോളേജ് ധനവഞ്ചപുരം തിരുവനന്തപുരം എയ്ഡഡ്. ഓക്കെ, അപ്പോൾ എം എ ഹിസ്റ്ററി ഈ പറഞ്ഞ കോളേജുകളിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ദെൻ എം എ ഇസ്ലാമിക് ഹിസ്റ്ററി, അത് യൂണിവേഴ്സിറ്റി കോളേജ് പാളയം തിരുവനന്തപുരത്ത് മാത്രമാണ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററി പറഞ്ഞ ഒരു കോഴ്സ് യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, യൂണിവേഴ്സിറ്റി കോളേജ് പാളയം തിരുവനന്തപുരം ഗവൺമെൻറ് കോളേജാണ്, ആ ഒരു കോളേജിൻ്റെ അടുത്തിൽ മാത്രമാണ്, ആ ഒരു കോളേജിൽ മാത്രമാണ് എം എ ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അതിന് ആവശ്യം നിങ്ങളൊരു 18 വയസ്സിന് വ്യക്തിയാണ്, ഒരു എസ്ട്രീംക്ക് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു പോക്കറ്റ് മണി അല്ലെങ്കിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, പഠനത്തോടൊപ്പം തന്നെ ഒരു പാർട്ട് ടൈം വർക്ക് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ പാർട്ട് ടൈം ആയിട്ട് ഒരു ഡെയിലി ഒരു 1 hour വെച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് പ്രൊമോഷൻ എന്ന മുഖേന അല്ലെങ്കിൽ ഓൺലൈൻ പ്രൊമോഷൻ മുഖേന നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനും സാധിക്കും. കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വേണ്ടിയിട്ടാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ജോബ് പ്ലാറ്റ്ഫോമിൻ്റെ എൻക്വയറി നമ്പർ നൽകിയിട്ടുണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെന്യുവിൻ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പം ഇൻട്രസ്റ്റഡ് പീപ്പിൾ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്ന ലിങ്കിൽ കോൺടാക്ട് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കായിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.